أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاءت سيارة فأرسلوا واردهم فأدلى دلوه قال يا بشرى هذا غلام وأسروه بضاعة والله عليم بما يعملون وشروه بثمن بخس دراهم معدودة وكانوا فيه من الزاهدين. صدق الله العظيم. سورة يوسف لي آية 19-20. وجاءت ونو سيارة ഒരു കച്ചവട സംഘം, ഏതോ ഒരു കച്ചവട സംഘം എന്ന അർത്ഥത്തിലാണ് സയ്യാറത്തുൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അസയ്യാറത്തു എന്നാണ് പറയുക അറിയുന്നതാണെങ്കിൽ. ഫർസലു, എന്നിട്ട് അവർ പറഞ്ഞയച്ചു അയച്ചു. വാരിദഹും, അവരുടെ വാരിദിനെ അഥവാ വെള്ളം ശേഖരിക്കുന്നവനെ. വറദ എന്ന് പറഞ്ഞാൽ വെള്ളം എടുക്കാൻ വന്നു എന്നാണ് അർത്ഥം. വാരിദ് അത് ചെയ്യുന്നയാൾ. കച്ചവട സംഘത്തിലൊക്കെ അങ്ങനെ ഒരു ഒരു ഡ്യൂട്ടിയുള്ള ആളുണ്ടാകും. ഫദില, അപ്പോൾ അവൻ താഴ്ത്തി ഇറക്കി. ദൽവഹു, അവൻ്റെ തൊട്ടി അല്ലെങ്കിൽ അവൻ്റെ ബക്കറ്റ്. കാല, അവൻ പറഞ്ഞു. യാ ബുഷ്ര, എന്തൊരു പിന്നെ ഹാ സന്തോഷമേ, അല്ലെങ്കിൽ ഹാ ഹായ് സുവിശേഷം. ബഷീർ നദീർ നമ്മൾ പഠിച്ച വാക്കാണ്. സന്തോഷ വാർത്ത അറിയിക്കുന്നവനാണ് ബഷീർ. എന്നതുപോലെ സന്തോഷമേ, അല്ലെങ്കിൽ പിന്നെ ഹായ് സന്തോഷം എന്നൊക്കെ അർത്ഥത്തിൽ പറയുന്നതാണ്. ഹാദാ ഗുലാം, ഇതാ ഒരു പയ്യൻ. വ അസറൂഹു, അവരവനെ രഹസ്യമാക്കി അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെച്ചു. ബിലാഅത്തൻ, ഒരു വിൽപ്പന ചരക്കായിട്ട്. വല്ലാഹു അലീമുൻ ബിമാ യഅമലൂൻ, വല്ലാഹു അല്ലാഹു ആകട്ടെ അലീമുൻ നന്നായി അറിയുന്നവനാണ്. ബിമാ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. വശറൗഹു, അവർ അവനെ വിറ്റു. ബിസമനിൻ ബഖ്സിൻ, തുച്ഛം വിലക്ക്. ദറാഹിമ മഅദൂദ, അതായത് ഏതാനും എണ്ണം ദിർഹമുകൾക്ക്, വെള്ളിക്കാശിന്. അതാണ് ദിർഹം. വക്കാനു, അവരായിരുന്നു. ഫീഹി, അവൻ്റെ കാര്യത്തിൽ. മിനസ്സാഹിദീൻ, വിരക്തരിൽപ്പെട്ടവർ അഥവാ താല്പര്യമില്ലാത്തവരിൽപ്പെട്ടവർ. സഹോദരന്മാർ യൂസുഫ് അലൈഹിസ്സലാമിനെ കിണറ്റിലിട്ട് വീട്ടിൽ പോയി പിതാവിനെ കള്ളം പറഞ്ഞ് പറ്റിച്ച് അദ്ദേഹം പാവം ക്ഷമയിൽ കഴിഞ്ഞുകൂടാൻ തീരുമാനിച്ചു. അത്രയാണ് പറഞ്ഞത്. ഇനി യൂസുഫിന് എന്ത് സംഭവിച്ചു എന്ന് പറയുകയാണ് അള്ളാഹു. അങ്ങനെ യൂസുഫ് കിണറ്റിൽ ആയിക്കൊണ്ടിരിക്കെ യൂസുഫിലേക്ക് ചേർത്താണ് പിന്നെ വജാഅത്ത് അഥവാ കഥയുടെ ഫോക്കസ് ഇനി കിണറ്റിലേക്കാണ്. അവിടെ എന്ത് സംഭവിച്ചു? ഏതോ ഒരു കച്ചവട സംഘം അതുവഴി വന്നു. എന്നിട്ട് സ്വാഭാവികമായും അവർ സാധാരണ ചെയ്യാറുള്ളത് പോലെ അഥവാ ആ വഴിക്ക് പോകുമ്പോൾ അവർ വെള്ളം ശേഖരിക്കുവാൻ വേണ്ടി ചെല്ലാറുള്ള കിണറ്റിൻ്റെ വക്കൽ, കിണറ്റിൻ്റെ വക്കത്ത് അവർ വെള്ളം ശേഖരിക്കൽ ഡ്യൂട്ടിയായിട്ടുള്ള പണിക്കാരനെ പറഞ്ഞയച്ചു. അങ്ങനെ അയാൾ സാധാരണ പോലെ ബക്കറ്റ് കിണറ്റിലേക്ക് താഴ്ത്തി. തൻ്റെ അടുത്തേക്ക് ഒരു ബക്കറ്റ് കയറും താഴ്ന്നു വരുന്നത് കണ്ടപ്പോൾ ഉത്സാഹത്തോടുകൂടി യൂസുഫ് അലൈഹിസ്സലാം കുട്ടി അതിൽ കയറിപ്പിടിച്ചു. തിരിച്ചു പോക്കാൻ നോക്കുമ്പോൾ നല്ല ഭാരമുണ്ട്. കുറച്ച് ബലം പ്രയോഗിച്ച് അയാളത് പൊക്കിയെടുത്തു. അപ്പോഴാണ് ഭാരം ഒരു കുട്ടിയായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. പിന്നെ പരിസരബോധം മറന്ന് അയാളത് വിളിച്ചു പറഞ്ഞു. യാ ബുഷ്റ ഹാദാ ഗുലാം, ഹായ് ഇതാ ഒരു കുട്ടി എന്ന്. അങ്ങനെ ഈ കുട്ടിയെ എന്ത് ചെയ്യണം അത് തീരുമാനിച്ചു. അവർക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല. ആ എന്തും വിൽക്കുന്ന എന്തും കിട്ടിയതൊക്കെ വിറ്റ് കാശാക്കാൻ വേണ്ടിയാണ് കച്ചവട സംഘം സഞ്ചരിക്കുന്നത്. അവർ അവനെ പുറത്താരും കാണിക്കേണ്ട, കാരണം ആരുടെയെങ്കിലും അടിമ കിണറ്റിൽ വീണുപോയതായിരിക്കും. കണ്ടിട്ട് നല്ല മുഖശ്രീയുണ്ട്, സുന്ദരനാണ്.
അതുകൊണ്ട് വില കിട്ടാൻ സാധ്യതയുണ്ട്. വേറെ ആരെയും കാണിക്കണ്ട, കാരണം കുട്ടി കരയും, അതുപോലെ കുട്ടി എണീറ്റ് ഇറങ്ങി ഓടും, അതുപോലെ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ വേറെ ആരെങ്കിലും ചോദിച്ചുകൊണ്ട് വരും. ഇങ്ങനെയൊക്കെയുള്ള പല സാധ്യതകളുണ്ടല്ലോ ഒരു കളഞ്ഞു കിട്ടിയ കുട്ടിക്ക്. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർ യൂസുഫ് അലൈഹി സ്വലാം എന്ന കുട്ടിയെ ഒളിപ്പിച്ചു വെച്ചു. വല്ലാഹു അലീമും ബിമാ യഅമലൂൻ, അവർ ചെയ്യുന്നത് എന്താന്ന് അവർക്കറിയില്ല. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് അലൈഹി സ്വലാമിനെ എവിടെ എത്തിക്കാനാണോ പരിപാടി ഇട്ടിരിക്കുന്നത് അവിടെ കൊണ്ട് എത്തിക്കുകയാണ് അവർ ചെയ്യുന്നത് എന്ന് അവരറിയുന്നില്ല. അല്ലാഹുവിൻ്റെ ആസൂത്രണത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിൻ്റെ ഒരു സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണല്ലോ ഈ കഥ ചേർക്കേണ്ടത്. ആയത്തുല്ലി സാഇലി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ചോദിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹിജ്റ പോകാൻ നിർബന്ധിതമാക്കുകയായിരുന്നു അവർ. അതുപോലെ അബീസീനയിലേക്ക് പോയവരെയും ഹിജ്റ പോകാൻ നിർബന്ധിക്കുകയായിരുന്നു അവർ. പക്ഷേ അതിലൂടെയൊക്കെ ഗുണമാണുണ്ടായതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ അധിപതിയാകാനാണ് മക്കയിൽ നിന്ന് പോകാൻ നിർബന്ധിക്കപ്പെട്ടത് എന്നും പിൽക്കാല ചരിത്രമാണ്. ഇതുപോലെ തന്നെയാണല്ലോ സംഭവിക്കാൻ പോകുന്നത്. കഥ മനസ്സിലായിട്ട് വായിക്കുന്ന ആളുകൾക്ക് ഇതിൽ വലിയ കൗതുകമുണ്ടാകും, പക്ഷേ അവർ അജ്ഞരാണ്. എന്നാൽ അള്ളാഹുവിനറിയാം, അള്ളാഹുവിന് താല്പര്യമുണ്ട് അവർ ഒളിച്ചു വെക്കണം, ഇത് വേറെ എവിടെയും മിസ്സാവരുത്, അവിടെ തന്നെ എത്തണം എന്നത്. അങ്ങനെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ അവർ ചെയ്തു എന്നാണ് വല്ലാഹു അലീമും ബിൽ ബിമായ അമലൂൻ എന്നത് സൂചിപ്പിക്കുന്നത്. വഷറൌഹു ബി സമരിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദ, അവർ അവിടെ കൊണ്ടുപോയിട്ട് തുച്ഛം വിലക്ക് യൂസുഫിനെ വിറ്റ് കളഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അതിനെ പോറ്റണം, അതിന് ഭക്ഷണം കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. അതുകൊണ്ട് അതിനൊന്നും നിൽക്കാതെ കൂടുതൽ അന്വേഷിച്ച ആരെങ്കിലും വരുമെന്ന് ഭയപ്പെടുന്നത് കൊണ്ട് വേഗം വേഗം കൈയൊഴിവാക്കുകയാണ് അവർ ചെയ്തത്. അതിനുവേണ്ടി അടിമച്ചന്തയിൽ കൊണ്ടുപോയി സുന്ദരനായ ഒരു അടിമയെ കിട്ടിയ വിലക്ക്, ചോദിച്ച വിലക്ക് അവരങ്ങോട്ട് കൊടുത്തു. 20 വെള്ളിക്കാശാണ് എന്നൊക്കെ പ്രയോഗമുണ്ട് ബൈബിളിൽ. ഷറൌഹു ബി സമനിൻ ബഖ്സിൻ, ഷറ എന്നുള്ള വാക്കിന് വാങ്ങിയെന്നും വിറ്റു എന്നും അർത്ഥമുണ്ട്. പൊതുവിൽ സാധാരണഗതിയിൽ പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് കൊടുത്തതിൻ്റെ കുറിച്ച് കൂടെയാണ് ബി ഉണ്ടാകുക. ഇഷ്ടറവു ലലാലത്ത ബിൽഹുദ, പിന്നെ ലലാലത്തിനെ വാങ്ങി ഹിദായത്ത് കൊടുത്തിട്ട്. അതുകൊണ്ട് ചില മുഫസറുകൾ ഇതിനെ പിന്നെ വാങ്ങി എന്നാണ്. ബഷറൌഹു, അവർ അവനെ വാങ്ങി, ബി സമനിം ബഹ്സിൻ, തുച്ഛം വിലക്ക് എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. കാരണം പിന്നെ അങ്ങോട്ട് കൊടുത്തതിൻ്റെ കൂടെയാണ് ബി സാധാരണ വരിക. പിന്നെ ബൈബിളിലെ കഥ ജ്യേഷ്ഠന്മാരിൽ നിന്ന് വാങ്ങി എന്നാണ്, അങ്ങനെ അവർ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അഥവാ കുട്ടിയെ യാത്രാസംഘത്തിന് കിട്ടിയപ്പോൾ ഇത് ഞങ്ങളുടെ അടിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാത്രാസംഘം വന്നു, അല്ല ജ്യേഷ്ഠന്മാർ വന്നു, അങ്ങനെ അവർ പിന്നെ വിലപേശി, എന്നിട്ട് കച്ചവട സംഘം ഹലാലായ മുതലായിട്ടാണ് പിന്നെ കൊണ്ടുപോകുന്നത്. സഹോദരന്മാർക്ക് കുറച്ച് പണം കൊടുത്തിട്ട് അവർ വാങ്ങി എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്. ബൈബിളിലെ കഥയും വാക്കിൻ്റെ ഗ്രാമറും അതിനനുകൂലമാണ്, പക്ഷേ ആയത്തിൻ്റെ ലാഹിർ അനുസരിച്ച് അത് ചേരുന്നതല്ല. കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയുന്നത് വഷറൌഹു, അവർ അവനെ വാങ്ങി, അഥവാ കച്ചവട സംഘം വാങ്ങി എന്ന് പറയുമ്പോൾ സഹോദരന്മാരുടെ സാന്നിധ്യം അവിടെ വരേണ്ടി വരും. അവിടെ ആയത്തിലെന്നും യാതൊരു സൂചനയുമില്ല സഹോദരന്മാരുടെ സാന്നിധ്യം. അവർ കണ്ണിലിട്ട് വീട്ടിൽ പോവുകയാണല്ലോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രമുഖരൊക്കെ അവർ പിന്നെ തുച്ഛം വിലക്ക് വിറ്റു എന്ന അർത്ഥത്തിൽ പിന്നെ ഈജിപ്തിൽ വിറ്റ കാര്യമായിട്ടാണ് ഇത് പറഞ്ഞത്. പിന്നെ ഈജിപ്തിൽ വാങ്ങിയ ആളിലേക്ക് വേണമെങ്കിൽ ചേർത്ത് പറയാം, പക്ഷേ അതിന് ഷറൌ എന്നതിൻ്റെ സർവനാമം ഉപയോഗിക്കാൻ അവിടെ ഈജിപ്തിലെ വാങ്ങുന്ന ആരെയും മുകളിൽ പരാമർശിച്ചിട്ടില്ലാത്തത് കൊണ്ട് അത് പിന്നെ വ്യാകരണപരമായി ഒക്കുന്നതുമല്ല. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത് വെച്ചാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. വഷറൌഹു ബി സമനിൻ ബഹ്സിൻ, അവർ തുച്ഛം വിലക്ക് കച്ചവട സംഘം അവനെ വിറ്റു. ദറാഹിമ മഅദൂദ, അഥവാ ഏതാനും വെള്ളിക്കാശിന്. വക്കാനു ഫീഹി മിന സാഹിദീൻ, അങ്ങനെ തുച്ഛം വിലക്ക് വിൽക്കാനുള്ള കാരണം എന്താണ്? അവർ ഇവനിൽ ഒരു താല്പര്യവും കാണിച്ചില്ല, അഥവാ അവരുടെ അടിമയായിട്ട് നിർത്താനോ അല്ലെങ്കിൽ പിന്നെ
ലേലം വിളിച്ച് പരസ്യപ്പെടുത്തി വലിയ വില കിട്ടുന്നയാൾക്ക് കൊടുക്കാനോ അങ്ങനെയൊന്നും താല്പര്യം എടുത്തില്ല. കാരണം അവർ അടിമ കച്ചവടക്കാരല്ല, പകരം അവർക്ക് വേറെ കച്ചവടമാണുള്ളത്. അതുകൊണ്ട് ഇതിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. കാണിച്ചാൽ പ്രശ്നമുണ്ട്, കാരണം പരസ്യപ്പെടുത്തണം, എന്നിട്ട് വലിയ ലേലം വിളി നടത്തണം. അപ്പോൾ പിന്നെ ഏതാണ് ഈ കുട്ടിയെന്നുള്ള അന്വേഷണമാകും. ചിലപ്പോൾ ഉടമക്കാർ വരും എന്ന് അവർ ഭയപ്പെടുന്നുണ്ടാകാം. കാരണം കുട്ടിയെ കണ്ടിട്ട് ഒരു അടിമ കുട്ടിയാണെന്നൊന്നും തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാൽ വലിയ താല്പര്യം കാണിക്കാതെ കിട്ടിയ വിലക്ക് അവർ വിറ്റ് കളയുകയാണ് ചെയ്തത് എന്നാണ് യൂസുഫ് അലൈഹി ഇസ്ലാമിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അള്ളാഹു തആല വിവരിക്കുന്നത്. ഇനി ക്യാമറ തിരിയുന്നത് വാങ്ങിയവനിലേക്കാണ്. അത് ഇൻഷാ അല്ലാ അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതന റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ബിനദറ. അള്ളാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാ അഹ്സനിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവാബുർ റഹീം واغفر لنا يا غافر المذنبين صلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.